ഈയൊരു കാര്യത്തിൽ ഞാൻ റഹ്മാനെ സമ്മതിച്ചിരിക്കുക ഇത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ഒരു ട്രാൻസ്ഫർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഭ്യന്തരമന്ത്രിയുടെ ഡ്രൈവർ നമ്മൾ അലയച്ചാരാണ് സാർ ഒരു ട്രാൻസ്ഫറിനെങ്കിലും പ്രയോജനപ്പെട്ടില്ലേ പിന്നെ പണ്ട് ബംഗളം കെട്ടിച്ചോടുത്തോണ്ട് എന്താ കാര്യം അത് ശരിയാ മണ്ണ് ഇത്ര ഇട്ടാ മതി സാർ ആ മണ്ണ് കുറച്ചുകൂടെ വേണം തെക്കേ മൂലയ്ക്ക് കുറച്ച് മണ്ണിന്റെ കുറവുണ്ട് ഉള്ളത് പറഞ്ഞാൽ ഈ മണ്ണും ചെടികളൊക്കെ നാട്ടുകാർ സംഭാവന എന്നാന്ന് പറയുമ്പോ വിശ്വസിക്കാൻ പ്രയാസമുണ്ട് ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ ആരും തരും റഹ്മാൻ പക്ഷേ ചോദിക്കാൻ പഠിക്കണം പോലീസുകാരെ ചോദിക്കാൻ ആരെങ്കിലും പഠിപ്പിക്കണോ സാറേ അവന്റെ ജന്മം തന്നെ ചോദിച്ചു മുടിയാനുള്ളതല്ലേ ഇൻസ്പെക്ടർ സാറേ അവിടുന്ന് മനസ്സ് വിചാരിച്ച് എന്തെങ്കിലും ചെയ്തു തന്നേ പറ്റൂ കൊച്ചെ നീ കാര്യം പറ്റി തുറന്നു പറ തലയും വാലില്ലാതെ അദ്ദേഹം എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കണ്ട അതൊക്കെ അദ്ദേഹത്തിന് അറിയാം ഞാൻ ഒരാഴ്ചയായിട്ട് പുറകെ നടക്കല്ലേ സാറേ ബഹുമാൻ സ്വന്തം അനിയനെ വീട്ടുപറമ്പിൽ നിന്ന് പുറത്താക്കണമെന്നാണ് പരാതി ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നവർ തമ്മിൽ ഇങ്ങനെ കലഹിക്കുന്നത് ശരിയാണെന്ന് ചോദിക്കും ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന മാതിരി അല്ല സാറേ അവന്റെ കയ്യിലിരിപ്പ് നിങ്ങളുടെ കയ്യിലിരിപ്പ് ശരിയല്ലെന്നാണ് അയാളെ പരാതി സാർ ഞാൻ പറയുന്നു വിശ്വസിക്കും എനിക്ക് വേണ്ടി ഇതൊന്നും ചെയ്തു തന്നേ പറ്റൂ സാറിന് പുണ്യം കിട്ടും പുണ്യമല്ലാതെ എന്ത് കിട്ടും അദ്ദേഹം ചോദിക്കുന്ന കേട്ടില്ലേ പുണ്യമല്ലാതെ എന്ത് കിട്ടും എന്ത് കൊടുക്കും അയ്യോ ഞങ്ങൾ പാവത്തുങ്ങളാ സാറേ ആ ഒരു 500 രൂപ കൊണ്ടുവന്നാലും ശരിയാകാം അയ്യോ എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം പക്ഷെ ഞാനത് പറയില്ല അത് സാർ ചോദിച്ചു പിന്നെ നന്നായി ആലോചിച്ച് പറ സാറ് സാറിന്റെ മനസ്സ് തുറന്ന് പറഞ്ഞാലല്ലേ എനിക്ക് എന്റെ മനസ്സ് തുറക്കാൻ പറ്റൂ എന്ത് പണി ചെയ്താ നിങ്ങൾ കഴിയുന്നത് 5-8 പശുക്കളുണ്ട് സാറേ അതിന്റെ പാല് വിറ്റാ ഞങ്ങൾ കഴിയുന്നത് പാല് നിങ്ങൾ എടുത്തോ ചാണകഞ്ഞുണ്ടോ ചാണകോ ഈ സമയത്ത് കുറച്ച് ചാണകപ്പുഴയുടെ വേറെയുണ്ടല്ലോ ഈ ചെടികളുടെ ഗെറ്റപ്പ് വേറെ ആയിരിക്കും അയ്യോ ചാണകം എത്ര വേണേലും കൊണ്ടുവരാം ബഹുമാൻ സാർ ചോദിച്ചു വാങ്ങുന്നത് എന്തും കൈക്കൂലിയാണെന്നാണ് അമ്മ പറയാറുള്ളത് അപ്പൊ ആ നിലയ്ക്ക് ചാണകവും കൈക്കൂലിയാണ് ഇപ്പോഴാണ് സാർ എനിക്കൊരു കാര്യം ബോധ്യമായത് ചോദിക്കേണ്ടത് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കേണ്ട സമയത്ത് ചോദിച്ചാൽ ചാണകവും കിട്ടുമെന്ന് റഹ്മാൻ സാർ വേണോ ആ വേണോ അതിനെ ഞാൻ ഇത്ര നേരം കാത്തിരുന്നേ ഒന്ന് താന്നേ ആ ജോൺസന്റെ നോവൽ വായിച്ചിട്ട് ഉടനെ അങ്ങ് തരാലോ പ്ലീസ് ഒന്ന് താന്നേ പ്ലീസ് ഒന്ന് താന്നേ പ്ലീസ് ഞാൻ വായിച്ചിട്ട് ഉടനെ തരാം എന്ത് പറ്റി തനിക്ക് എനിക്കറിഞ്ഞൂടാ ഇതുവരെ എനിക്ക് ചെറിയാനോട് മിണ്ടാനും പെരുമാറാനും വിഷമമല്ലായിരുന്നു പക്ഷേ അന്ന് എന്നോട് ഐ ലവ് യു എന്ന് പറഞ്ഞില്ലേ അതിൽ പിന്നെ എനിക്കും അങ്ങനെ തന്നെയാ ഉണ്ണാൻ ചെന്നിരുന്ന പാത്രത്തിൽ മാർഗരറ്റ് കൈ കഴുകാൻ ചെന്ന വെള്ളത്തിൽ മാർഗരറ്റ് ചെറിയനെ എനിക്ക് ജീവിതത്തിൽ കിട്ടാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ സ്നേഹം എന്റെ കയ്യിൽ സ്നേഹം ഇഷ്ടം പോലെയുണ്ട് പക്ഷെ സ്വസ്ഥത അതൊരു തരി പോലും ഇല്ല എന്താ ചെറിയൻ ഇത്ര വിഷമം വയസ്സ് ഇത്രയൊക്കെ ആയില്ലേ ഇനി ഒരു ചെറിയ ബിസിനസ് തുടങ്ങണം അതിനു മുമ്പ് കുറച്ച് സ്ഥലം വാങ്ങണം ഒരു ചെറിയ കെട്ടിടവും വയ്ക്കണം എന്നിട്ട് വേണ്ടേ മാർഗരറ്റിനെ കൂട്ടിക്കൊണ്ടുപോവാൻ പക്ഷെ അതിനൊക്കെ ഉടനെ കുറച്ച് പണം വേണം അതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കണ്ട ആവശ്യമുള്ള പണം ഞാൻ തരാം താങ്ക് യു എന്നാ നമുക്കൊരു സിനിമയ്ക്ക് പോവാം ചെറിയന് വേറെ ഒന്നും എന്നോട് പറയാനില്ലേ ഉണ്ട് വേഗം ചെന്നില്ലെങ്കിലേ ഷോ ഹൗസ്ഫുള്ളായി പോവും ഇതിന്റെ ഒന്നും ആവശ്യപ്പെടില്ല നിനക്ക് തൃപ്തിയായോ ഇത്ര ആളുകളെ ഇവിടെ വിളിച്ചുകൊണ്ട് കഴിഞ്ഞാൽ നിനക്ക് തൃപ്തിയായോ ഇതിനെല്ലാം കാരണം നിങ്ങൾ ഒരുത്തന ഞാൻ ഇറങ്ങാൻ ഇന്ന് ഹരികഥാ കാലക്ഷേപം നേരത്തെ തുടങ്ങിയോ എന്റെ അമ്മേ എന്റെ അച്ഛാ എന്തിനാ എന്റെ മാനം ഇങ്ങനെ കപ്പല് കയറ്റുന്നത് 1950 എന്ത് സംഭവിച്ചെന്നാ 50 അല്ലടാ മോനെ
54 നീലക്കുയിൽ റിലീസ് ആയ ദിവസം നിന്റെ അമ്മ സിനിമ കാണാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയപ്പോ സുഖമില്ലാതെ കിടന്ന എന്റെ അമ്മ പോകണ്ടെന്ന് പറഞ്ഞു. അന്ന് കമാനൊരക്ഷരം മിണ്ടാതെ കണ്ണീര് ഒലിപ്പിച്ചു നിന്ന നിന്റെ ഈ അമ്മ ഇന്ന് നേരം വെളുത്തപ്പം മുതല് ദംശൈ കാണിച്ച് എന്റെ പേരെ ചാടി കയറാണ്. അമ്മേ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് നടന്ന കാര്യം ജനിക്കുന്നതിന് മുമ്പ് തന്നെ തീർത്തുവിടായിരുന്നോ? അതെങ്ങനെയാ? അന്ന് ഇങ്ങേര് സിംഹമല്ലായിരുന്നോ? ഇന്നല്ലേ പൂച്ച പോലെ ആയത്? എന്നാലും കാത്തിരുന്ന് കാത്തിരുന്ന് കസവും മുണ്ടും ഉടുത്ത് ഞാൻ ആ സിനിമയൊന്ന് കാണാൻ പോവാന്ന് വെച്ചപ്പോ കൊളവി തള്ള എന്നാ ഞാൻ വിളിക്കും. ആ എന്നാ പിന്നെ ഞാൻ മാത്രമായിട്ട് വെറുതെ ഇരിക്കുന്നത്? ഞാൻ വനജാദേവി 19 കാർത്തിക നക്ഷത്രം പെണ്ണ് കൊള്ളാം. ഇതാ നോക്ക്. അടുത്തത് കോമളവല്ലി അത്തൻ നക്ഷത്രം 5'3" പൊക്കം. എന്റെ പൊന്നച്ചാ, എനിക്കിപ്പൊ കല്യാണം വേണ്ട. എനിക്കല്ല നിർബന്ധം, നിന്റെ അമ്മയ്ക്കാ. അവൾ ഇതിലെ ഒരു സ്വപ്നം കണ്ടു, നീ ഒരു പെൺകുട്ടിയുമായിട്ട് സഹകരണത്തിലാണെന്ന്. അതേ മകനെ, അമ്മ സ്വപ്നം കണ്ടു. അമ്മയ്ക്ക് സ്വപ്നം കാണാൻ ഒരുപാട് സമയമുണ്ട്. ഇവിടെ മനുഷ്യന് നിന്ന് ഇരിയാ സമയമില്ല, അപ്പോഴാ സഹകരണം. എന്നാ നീ അവക്കൊരു വാക്ക് കൊടുക്ക, എന്നെ ഇരുത്തി പൊറുപ്പിക്കുന്നില്ല. എന്ത് വാക്ക്? നീ എന്ന് കല്യാണം കഴിക്കുന്നോ ആ പെൺകുട്ടിയെ ഞങ്ങള് തീരുമാനിക്കും. എന്താടാ നിനക്ക് സമ്മതിക്കാൻ ഒരു വിഷമം? ഏ, സമ്മതിക്കാൻ വിഷമമോ? ഇല്ലാതെങ്ങാനും നീ ചിന്തിച്ചാലുണ്ടല്ലോ, ഞാൻ ചത്തുകളയും. ഞാനും ചത്തുകളയും. മണ്ടക്കാട്ട് ഭഗവതിയാണ് പറയുന്നത്, ഞങ്ങള് തീരുമാനിക്കുന്ന പെൺകുട്ടിയെ നീ വിവാഹം കഴിച്ചില്ലെങ്കിൽ മകനെ നീ നട്ടം തിരിയും. നീ നട്ടം തിരിയും. ആഹാ, എവിടെ നിന്ന് കിട്ടിയ ഈ വേഷം? ഏതായാലും സംഭവം കലക്കിയിട്ടുണ്ട്. വേഷക്കാരായിരുന്നു എന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ നാരായണയ്യ. അദ്ദേഹത്തിന്റെ വേഷമാണ്. സ്റ്റഡി, നിക്ക് നിക്ക്. വേഷക്കാരുടെ വേഷം ഇട്ടാ പിന്നെ അയ്യർക്ക് ചിരി വരത്തില്ലേ? ക്യാമറയുടെ മുമ്പിൽ ചിരിക്കാൻ അല്ലേലും ഇത്തിരി ബുദ്ധിമുട്ടാ. ശരി, ഞങ്ങള് വാടക കുടിശ്ശിക തരാൻ പോകുന്നു എന്ന് വിചാരിക്കും. എന്നാ തന്നു എന്ന് വിചാരിക്കും. ഇത് തന്നെ തരം എടുത്തോ. ഇനി നമുക്ക് കമ്പാ. ഓമനക്കുട്ടൻ അവിടെ വിളിക്കേ. ഓമനക്കുട്ട, അതാ വരുന്നു, ദാ വരുന്നു. ആ വന്നേ വന്നേ, വാ വാ. ആ നീ എന്തിനാ കയറി നിൽക്കുന്നത്? മാറി നിൽക്ക്, മാറ് നിന്നെ. ഇന്ന് ആ വ്യത്യാസമില്ല, കാരണം ഇന്ന് അയ്യരുടെ പിറന്നാളാണ്. ജീവിതത്തിൽ ഒരു പൈസ പോലും ചെലവാക്കാത്ത അയ്യർ നമുക്ക് വാങ്ങിച്ചു തന്നതുപോലെ തന്നെ പുതിയ ഡ്രസ്സ് അവനും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. രാമനെ നിന്നോ. ആ നിക്ക്, അയ്യ എടുക്കണം, എടുത്തു. താങ്ക് യു. രണ്ടു ദിവസം ഞാൻ പ്രിന്റ് തരാം. എന്തായാലും നമ്മുടെ പ്രോഗ്രാം, നമ്മുടെ ആഘോഷം എവിടെ തുടങ്ങുന്നു? നമ്മൾ നേരെ നമ്മുടെ വാഴത്തോപ്പിലേക്ക് പോകുന്നു. ഉച്ചവരെ അവിടെ അവിടെ വിട്ടാൽ രാത്രി 10 പ്രോഗ്രാം ഞാൻ ഫിക്സ് ചെയ്യും. എന്റെ കൂടെ നിന്നാ മതി. എല്ലാരൊക്കെ എടുത്തിട്ടുണ്ടല്ലോ അവസാനം. കോട്ടും കോപ്പും. രാമ, ഞങ്ങൾ വരാൻ എന്തായാലും രാത്രി 10 നീ ഭക്ഷണമൊക്കെ കഴിച്ച് കഥ കടച്ച് കിടന്നു. ദാ ഇതിരിക്കട്ടെ, ചെലവാക്കണ്ട. എന്തെങ്കിലും അത്യാവശ്യം വന്നാ ദാ വരുന്നു വരുന്നു. പ്ലീസ് പറയുന്ന. നീ എന്തെല്ലാം കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുവരെ അതൊക്കെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത് പക്ഷേ അങ്ങനല്ല. ഓമനക്കോട്ട, നീ എന്നോടല്ലേ പറയുന്ന? ആരോടും പറയില്ലെന്ന് സത്യം ചെയ്. ആരോടും പറയില്ല, സത്യം പറ. അയ്യരുടെ ബർത്ത്ഡേ കൊണ്ടാടാൻ പയ്യനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ വാഴത്തോപ്പിലേക്ക് പോയി. രാത്രി 10 കഴിഞ്ഞ് മടങ്ങി വരാനായിരുന്നു ആദ്യത്തെ പ്ലാൻ. വാഴത്തോപ്പിൽ തകർത്തോണ്ടിരുന്നപ്പോഴാ നമ്മുടെ MD ഓപ്പറേഷന്റെ കാര്യം ഞാൻ ഓർത്തത്. അവരോട് കൊണ്ടാടിക്കൊള്ളാൻ പറഞ്ഞിട്ട് കൃത്യം 5 ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. Thank you.
അമ്മാ കഥോറക്ക് വരുന്നു. ചേട്ടൻ രാത്രി 10 മണിക്കേ വരുമെന്ന് പറഞ്ഞിട്ട് ദേ ചേട്ടൻ നല്ല വേർക്കുന്നു. കുടിക്കാൻ കുറച്ച് വെള്ളം തരാമോ? നീ ബാക്കി നടന്ന ആരെങ്കിലൂടെ പറ. അയ്യര് സംഘവും ആഘോഷം കഴിഞ്ഞ് തിരിച്ചു വരുന്നതിന് മുമ്പ് ഞാൻ അറിഞ്ഞ കാര്യം അവളെ ധരിപ്പിക്കണമെന്ന് എനിക്ക് ഒരേ ടെൻഷൻ. പക്ഷേ ഒരു കാരണം ഒത്തു കിട്ടണ്ടേ? ഒടുവിൽ ഒത്തു കിട്ടി. അതെ, പിന്നെ ലൈറ്റ് പോയി. ഒരു വിളക്ക് കിട്ടിയാൽ കൊള്ളാമായിരുന്നു. ചേട്ടൻ എന്താ വിളിച്ച? ഈ ആളെന്നോ? ചേട്ടൻ അങ്ങനല്ലല്ലോ എന്നെ വിളിക്കാറ്. അയ്യോ, ഇതിന് വട്ട. എന്താ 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 പറഞ്ഞ? ഇതിന് വട്ടാന്ന്. എനിക്ക് പേടി എങ്ങനെ ഇരിക്കാൻ? പിശാടിച്ചോട്ട് അങ്ങനെ വന്ന എന്നെ വെച്ചേക്കല്ല. അയാളോട് പോവാൻ പറ. ചേട്ടനല്ലേ പറഞ്ഞ എല്ലാരും ഒരുപോലെ സ്നേഹിക്കണം അനുസരിക്കണം എന്നൊക്കെ? അത് അത് അന്ന് പറഞ്ഞല്ലേ. ഇനി മുതൽ ഞാൻ പറയുന്നത് മാത്രം കേട്ടാ മതി. എന്ന് മാത്രമല്ല, അവന്മാരെ അത്ര അടുപ്പിക്കുകയും വേണ്ട. എല്ലാ ആവശ്യവും എന്നോട് പറഞ്ഞാ മതി. ഞാനല്ലേ ഇയാളെ ഇവിടെ കൊണ്ടുവന്നു. ഒരു മുടിഞ്ഞ സൗഭാഗ്യമാ ഓനെ കുട്ടാ നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കൊച്ചു പെണ്ണിന് ആണിന്റെ വേഷത്തിൽ ഭയങ്കര ഭാഗ്യം തന്നെ. പെണ്ണാണെന്ന് അറിഞ്ഞിട്ടും ആണാണെന്ന് വിശ്വസിച്ചു കൂടെ കഴിയേണ്ട ഗതികേട്. ഞാൻ എന്തായാലും ഇന്ന് തുറന്ന് ചോദിക്കാൻ പോവാ. നീ ധൃതി പിടിക്കരുത്, അവൾ ഇറങ്ങി പോവും. മുഴുവൻ സൗഭാഗ്യവും നീ അനുഭവിച്ചിട്ടേ വിടാവൂ. ചോദിക്കാതിരിക്കാൻ പറ്റൂ? നീ ചോദിക്കുന്നതിലും അവളെ കൊണ്ട് മുഴുവൻ ഇങ്ങോട്ട് പറയിപ്പിക്കുന്നതാ ബുദ്ധി. എന്തായാലും മറ്റു രണ്ടുപേരും അവളുടെ കണ്ണി മുരടന്മാരാന്നേ. അന്നേ അവിടെ നീ മാക്സിമം സോഫ്റ്റ് ആയിട്ട് പെരുമാറുക, സ്നേഹം നടിക്കുക, ഈ ജോലി കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ സഹായിക്കുന്നതായിട്ട് പെരുമാറുക, പിന്നെ ഈ വിഷമങ്ങളൊക്കെ ഇങ്ങനെ പങ്കിടുന്നതായിട്ട് ഭാവിക്കുക. ഒടുവിൽ അവളുടെ മുഴുവൻ സൗഭാഗ്യങ്ങളും അവൾ നിനക്ക് നൽകും. ശ്രീനി സാർ, ഇപ്പൊ വരാം.